ആരോഗ്യത്തിൻ്റെ വീഥികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ബാബുലാൽ തേലീക്കി നാക്ക് കഹാനി, പ്രിയ ഡോക്ടേഴ്സ് ഉപന്യാസ് കാഞ്ച്, മഹത് ഉദ്ദേശിക്ക് പ്രതിമ സാക്ഷാത്കാർ, ഹിന്ദിക്ക് രാഷ്ട്രകവി മൈഥിലി സെൻ ഗുപ്തിക്ക് കവിത മനുഷ്യത, തരെ സമീൻ പർ സിനിമ കാ ആലോചന കാ എക് ഭാഗ് ഹെ. സബ്സെ പേലെ ബാബുലാൽ തേലീക്കി നാക്ക് കഹാനി. വോ കഹാനി ഹമനെ പഠ് ലി ഹൈ, ഹം ജാനത്തെ ഹൈ കഹാനി മേ ക്യാ ക്യാ ബാതേ ബതായി ഗയി ഹൈ. ബാബുലാൽ തേലി ഏക് ദിൻ ഏക് ദൃശ്യ ദേഖാ ജോ ഏക് ബലിഷ്ഠ വ്യക്തി നെ ഏക് കംസർ ആദ്മി കോ പീഡ് രഹേ ഹൈ. ലോഗ് യേ ദൃശ്യ ദേഖ് രഹേ ഹൈ. ലേഖ കെ അനുസാർ, കഹാനികാർ കെ അനുസാർ, ലോഗോ കെ ലിയെ യേ ഏക് തമാശ ഥി. वे कहानी में कहते हैं लोग तमाशा देख रहे थे, लेकिन यह दृश्य देखकर बाबूलाल तेली के मुंह से अनजाने से निकलाया अरे अरे. ये सुनते ही उस बलिष्ठ व्यक्ति ने क्या किया, उसकी नाक पर जोरदार घूंसा जड़ दिया. नाक से खून बहने लगा. वो ऐसा करके वो आदमी अपने रास्ते चला गया. क्या करें, लोग भी अपने रास्ते चले गए. बाबूलाल तेली कौन है? एक साधारण सरकारी कार्यालय का एक साधारण लिपिक है, क्लर्क है. वो क्या कर सकता है? और देखिए, उनकी नाक से खून बह रहा था, कमीज खराब हो रही थी. कमीज खराब होते देखकर बाबूलाल तेली को भी कमजोरी महसूस होने लगी. अस्पताल जाने का विचार किया. पास ही एक अस्पताल है. एक सेठ जी अपनी सेठानी की यादगार में, स्मरण में एक बहुत बड़ा अस्पताल बनाया था. लेकिन बात यह है कि बाबूलाल तेली एक साधारण सरकारी कार्यालय का एक साधारण क्लर्क है. ये अस्पताल बाबूलाल तेली के लिए योग्य नहीं. लेखक कहते हैं वो वास्तव में अस्पताल नहीं है, पांच सितारा होटल जैसा है. पंच नक्षत्र होटल मादरी उल्ला आशुपत्र. फिर भी उन्होंने सोचा और कोई बात नहीं, क्या है, वे जानते हैं ये अस्पताल मेरे स्टैंडर्ड का नहीं है. फिर भी उसे वहां जाना पड़ा. घुन बह रहा था. वहां पहुंचने पर रिसेप्शन में पहुंचा वो. एक सुंदरी लड़की वहाँ कंप्यूटर टेलीफोन आदि के साथ मिलकर एक साथ काम कर रही थी. आदि के साथ वो कंप्यूटर में काम करती है, टेलीफोन में बातें करती है, यहाँ आने वाले ग्राहकों से भी बातें करती है. साधारण से हम ऐसा देखते हैं. बाबूलाल तेली से भी उसने बातें की, उसे भेज दिया आठवें मंजिल पर. आठवें मंजिल से पांचवें मंजिल पर, चौदह मंजिल पर, लेकिन उसे कोई चिकित्सा नहीं मिली. ഈ ആശുപത്രിയുടെ എട്ടാം നിലയിലും അഞ്ചാം നിലയിലും നാലാം നിലയിലുമൊക്കെ ഈ രോഗി ഓടി നടക്കുന്നെങ്കിലും
അദ്ദേഹത്തിന് ചികിത്സ ഒരു നിലയിൽ നിന്നും കിട്ടിയില്ല എന്ന് നമുക്ക് ഈ കഥയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അവസാനം ഒരു നിർദ്ദേശം കിട്ടിയത് എന്താണ്? ഇ എൻ ഡി വിഭാഗ് മേ ജാനേക്ക നിർദ്ദേശ്, ഇ എൻ ഡി മേങ്കയ, ഇ എൻ ഡി കാ സ്പെഷ്യലിസ്റ്റ് ബാബുലാൽ തേലി സേ ബത്തായ കി ആപ്കി ചോട്ട് ബായേ നധുനെ മേ ഹേ, മേ ദായേ നധുനെ കാ സ്പെഷ്യലിസ്റ്റ് ഹൂ. ഇവിടെ ഒരു ചെറിയ കാര്യം, മൂക്കിലുണ്ടായ ഒരാഘാതം, അതിനൊരു ചികിത്സ അത്യാവശ്യം. ഇത്രയും വലിയ ഒരു ആശുപത്രിയിൽ വന്നിട്ടും ചികിത്സ കിട്ടിയില്ല, ഓരോ കാരണങ്ങളാണ്. അദ്ദേഹം തളർന്നൊരു സ്ഥലത്തിരുന്നപ്പോൾ അദ്ദേഹത്തിന് ആശുപത്രിയിൽ നിന്ന് കിട്ടിയത് കുറേ ബില്ലുകളാണ്. കാരണം എന്താണ്? ധാരാളം ടെസ്റ്റ് ചെയ്യേണ്ടി വന്നു, ബ്ലഡ് ടെസ്റ്റ്, എക്സ്റേ, ഇ സി ജി, എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാമോ അതൊക്കെ ചെയ്തു. ഇവിടെ ഒരു അനലിറ്റിക്കൽ ചോദ്യം നമ്മുടെ ക്ലാസ്സിൽ ശീലിച്ചിട്ടുണ്ടായിരിക്കുക. സാധാരണ രോഗ കെ എൽ എ പി, ബഡി സി ബഡി ടെസ്റ്റ് കർണേ പഠത്തെ ഹെ ഹമേ അസ്പത്താൽ മേ, ഇസ് പർ ആപ് അപ്ന വിചാർ വ്യക്ത കരേ, എക് ടിപ്പണി ലിഖേ. ഇത് പ്രാസംഗികമായി നമ്മൾ പലയിടത്തും കേൾക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ആശുപത്രിയിൽ ചെന്നപ്പോൾ ഒരു ചെറിയ അസുഖമാണ്, ധാരാളം ടെസ്റ്റ് ചെയ്യിച്ചു. ഇത് സമൂഹത്തിലുള്ള ഒരു കാര്യം. അപ്പനീ ഭാഷാമേ വ്യക്ത കർണേക്ക അവസർ, ഇവിടെ നമ്മുടെ അഭിപ്രായം ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ ലാംഗ്വേജിൽ അവതരിപ്പിക്കുന്ന. പക്ഷേ ഇത് എഴുതി ശീലിക്കുമ്പോൾ പബ്ലിക് എക്സാമിനേഷന് നമ്മുടെ ഉത്തരം, നമ്മൾ എഴുതുന്ന ഉത്തരം വളരെ നന്നാകാനാണ് സാധ്യത. ഇത്തരം പഠന പ്രവർത്തനങ്ങൾ എഴുതി ശീലിക്കണം. കഥയുടെ സംഭവങ്ങൾ ക്രമമായി നമ്മൾ ഓർത്തിരിക്കുകയും വേണം. ബാബുലാൽ തേലിക്ക് ബാത്തുക്കോ ലേഹം അവരേക്ക് ദൂസരെ അസ്പത്താൽ മേ ജാനാ പടാ ഉൻകോ വഹാ, പിന്നെ ചികിത്സ നൽകി ഹെ വഹാ കൊയ് ടെസ്റ്റ് നഹി കിയ, അവരെ ചികിത്സ നൽകി ഓപ്പറേഷൻ കിയ, ലേക്കൻ ദോ ചാർ ദിൻ കെ ഉപരാന്ത് ഉൻകി ഹാലത്ത് ബഹുത് ബിഗഡ് ഗി. ഡോക്ടർ ലാലുലാം തേലിനെ ബത്തായ പിന്നെ ജൽദി ബംബൈ ലേ ജാനാ ഹേ, ഇൻകി മിത്രനെ ചന്ദാലിയ ബംബൈ ദോ വാളണ്ടിയർ വങ്കേ സാധുനെ ബംബൈ ഭേജ് ദിയ, വഹാ ഉൻകി ചികിത്സ ഹുയി വാപസ് ആയേ, ലേക്കൻ ജാത്തെ സമയം ഉൻകി ചെഹരെ പറേക്ക് നാക്ക് തി ലേക്കൻ ലൗട്ടത്തെ സമയം നൈ. യഹ കഹാനി സമാപ്ത ഹോ ജാത്തി. ലേക്കൻ ലൗട്ടത്തെ ലൗട്ടനേക്ക് ബാദ് ബാബുലാൽ തേലി സോച്ചത്തെ ഹേ